മൂന്ന് ദിവസം കൊണ്ട് ചെയ്യുന്നുണ്ട്. തിളക്കം നിങ്ങൾ കണ്ടു. ചർമ്മത്തിന് തിളക്കം വെക്കാൻ വേണ്ടി നമ്മൾ വിപണിയിൽ കിട്ടുന്ന പാക്കുകളും ക്രീമുകളും ഒക്കെ മേടിച്ച് ഉപയോഗിക്കാറുണ്ട്. ചില ആൾക്കാർ ജെല്ലുകളൊക്കെ മേടിച്ച് ഫേസിന് തിളക്കം വെക്കാൻ വേണ്ടി ഉപയോഗിക്കാറുണ്ട്. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഒരടിപൊളി കാര്യമാണ് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾ ചോദിക്കും അടിപൊളി അടിപൊളി എന്ന് പറയുന്നല്ലോ എന്താണെന്നുള്ള ചിന്തിക്കുന്നുണ്ടായിരിക്കും. വെണ്ടയ്ക്ക വെച്ച് നമ്മൾ മെഴുക്ക് പുരട്ടി പല കാര്യങ്ങളും വെണ്ടയ്ക്ക വെച്ച് ചെയ്യാറുണ്ട്. വെണ്ടയ്ക്ക ഫേസിനകത്ത് അപ്ലൈ ചെയ്തിട്ട് എന്തായിരിക്കും റിസൾട്ട് എന്നുള്ളത് ഞാനും ചിന്തിച്ച ഒരു കാര്യമാണ്. അത് ഉപയോഗിച്ചിട്ട് എന്നെ പോലും ഞെട്ടിച്ച റിസൾട്ടാണ് എനിക്ക് കിട്ടിയത്. കാരണം വെണ്ടയ്ക്ക നമ്മൾ മുടിയിലൊക്കെ തേച്ചിട്ട് കരാട്ടിൻ ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്യാറുണ്ട്. പക്ഷെ വെണ്ടയ്ക്ക വെച്ചുള്ള ജെല്ല് ഉപയോഗിച്ചിട്ടോ എനിക്ക് തന്നെ പറയാൻ പറ്റുന്നില്ല, വാക്കുകൾ കിട്ടുന്നില്ല. അത്രയ്ക്ക് ഞാൻ ഞെട്ടിപ്പോയ റിസൾട്ടാണ് എനിക്ക് കിട്ടിയത്. കാരണം അടിപൊളി ഒരു സംഭവമാണ്. കാരണം ഫേസിനകത്ത് ആ ഒരു ജെല്ല് ഇട്ടതിന് ശേഷം ഒന്ന് ഒരു രണ്ട് മിനിറ്റിന് ശേഷം തുടച്ചിട്ട് ഫേസിന്റെ ഗ്ലോ കണ്ട് ഞാൻ ഞെട്ടി. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടോ ഫേസിന്റെ ഗ്ലോ? അതിട്ടിട്ടാണ് ഞാൻ ഇരിക്കുന്നത്. അടിപൊളിയാണ്. ഇപ്പം വിപണിയിൽ 2000-3000 രൂപ വിലയുള്ള ജെല്ലൊക്കെ ഫേസ് വൈറ്റനിങ് ഗ്ലോ ജെല്ലൊക്കെ കിട്ടും. അതിനെക്കാട്ടിലൊക്കെ ഇരട്ടിയാണ് റിസൾട്ടാണ് ഈ ഒരു നമ്മുടെ വെണ്ടയ്ക്ക കൊണ്ടുള്ള ഈ ഒരു ജെല്ല് ഉപയോഗിച്ചതിനു ശേഷം എനിക്ക് കിട്ടിയത്. ഞാൻ നിങ്ങളെ വലിച്ചു നീട്ടി ബോറടിപ്പിക്കുന്നില്ല. നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ തന്നെ എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. എന്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ 1000 നന്ദി, മുന്നോട്ടും എന്നെ സപ്പോർട്ട് ചെയ്യണേ. എന്തായാലും നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ഹായ്, അസ്സലാമു അലൈക്കും, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഞാൻ റംസാനിയ, ഞാനൊരു ബ്യൂട്ടീഷ്യൻ ആണ്. ചർമ്മം തിളക്കം വെക്കാൻ വേണ്ടി നമ്മൾ വിപണിയിൽ കിട്ടുന്ന ക്രീമുകൾ പാക്കുകൾ ഒക്കെ മേടിച്ച് ഓരോ ദിവസവും ഉപയോഗിക്കാറുണ്ട്. അടുക്കളയിലുള്ള ഈ കാര്യം വെച്ചൊന്ന് നിങ്ങൾ ഒരു ജെല്ലുണ്ടാക്കി ഉപയോഗിച്ച് നോക്ക്. വെണ്ടയ്ക്കയാണ് നമുക്ക് വേണ്ടത്. വെണ്ടയ്ക്ക വളരെ നല്ലതാണ്, വളരെ ഗുണമുള്ളതാണ്. അത് അകത്ത് കഴിക്കും തോറും ഗുണം കൂടുതലായിട്ട് കിട്ടുന്ന ഒരു സംഭവം തന്നെയാണ്. അത് നമ്മുടെ ഫേസിനകത്ത് അപ്ലൈ ചെയ്താലോ ഇരട്ടി റിസൾട്ടാണ് കിട്ടുന്നത്. എന്താണെന്നുള്ളത് പറയാം, അതെങ്ങനെയാണ് ആ ഒരു ജെല്ല് തയ്യാറാക്കുന്നതെന്നുള്ളതും അത് ചെയ്തിട്ടുള്ള റിസൾട്ടും കാണിക്കാം. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതെന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. വെണ്ടയ്ക്ക വെച്ച് കരാട്ടിൻ ട്രീറ്റ്മെന്റ് ചെയ്യുന്നതിനെ കുറിച്ച് പലർക്കും അറിയാം. പക്ഷെ വെണ്ടയ്ക്ക നമ്മുടെ ചർമ്മത്തിന് എന്തുമാത്രം ഗുണം ചെയ്യുമെന്ന് പലർക്കും അറിയാവോ? ചർമ്മത്തെ നല്ല പോലെ തിളക്കം നൽകാൻ സഹായിക്കുന്നതാണ് വെണ്ടയ്ക്ക നീരിൽ നിന്ന്. വെണ്ടയ്ക്ക ഞാനിപ്പം എടുത്തു വെച്ചിരിക്കുന്നത് ഒരു 4-5 വെണ്ടയ്ക്ക എടുത്തു വെച്ചിട്ടുണ്ട്. ഈ വെണ്ടയ്ക്ക കുറച്ച് വെള്ളം ചേർത്തിട്ട് നല്ല പോലെ ചൂടാക്കിയെടുക്കണം. അപ്പോൾ ഒരു ജെല്ലി രീതി കിട്ടും. അതാണ് നമുക്ക് വേണ്ടത്. വെണ്ടയ്ക്ക എന്തായാലും ഞാൻ കുറച്ച് കട്ട് ചെയ്തിട്ട് ഒന്ന് തിളപ്പിച്ച് എടുത്തിട്ട് അതിൻ്റെ ആ ഒരു സത്ത് കൊണ്ടുവരാം. അങ്ങനെ ഞാൻ വെണ്ടയ്ക്ക എല്ലാം നല്ല പോലെ ചൂടാക്കി എടുത്തിട്ട് അതിൻ്റെ ആ ഒരു ജെല്ലി ഉണ്ട്, ഇതുണ്ട്, ഇതേ രീതി കിട്ടും. ഈ ഒരു ജെല്ലാണ് നമുക്ക് വേണ്ടത്. ഇത് നമ്മൾ പിഴിഞ്ഞെടുക്കും. ഒരു പാത്രത്തിലേക്ക് ഞാൻ പിഴിഞ്ഞെടുക്കട്ടെ. പിഴിഞ്ഞെടുക്കുക വെച്ചാൽ അതിൻ്റെ നീര് മാത്രമായിട്ട് എടുക്കട്ടെ. എന്തായാലും ഞാൻ ഒരു പാത്രം വെച്ചിട്ടുണ്ട്, അതിലേക്ക് ഇതിൻ്റെ ആ ഒരു നീര് മാത്രമായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ എടുക്കട്ടെ കേട്ടോ. ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്, അതിലേക്ക് ഒരു തുണി ഇട്ട് കൊടുക്കുകയാണ് ഞാൻ ചെയ്യുന്നത്. അതിനുശേഷം അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ ആ ഒരു നീര് മാത്രമായിട്ടാണ് നമുക്ക് വേണ്ടത്. അത് ഞാൻ ഇതേപോലെ പിഴിഞ്ഞു കൊടുക്കുമ്പോൾ അതിൻ്റെ ആ ഒരു ഇതെല്ലാം പാത്രത്തിലേക്ക് വീഴുന്നതാണ് കണ്ടോ. ഇതാണ് നമുക്ക് വേണ്ടത്. ഇത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. അതിന് ഞാനിത് ആദ്യം മുഖത്ത് നല്ലതായിരിക്കും എന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. ഞാൻ ചെയ്ത് നോക്കിയിട്ടാണ് ഞാൻ ഞെട്ടിപ്പോയത്. അടിപൊളി ഒരു ജെല്ലാണ്, ഫേസ് ജെല്ലാണിത്. നല്ല ഇന്ന് വളരെ നല്ലതാണ്. ഞാനിത് ഉപയോഗിച്ചിട്ട് ഷോക്കായ ഒരു സംഭവമാണ്. അങ്ങനെ നമ്മളെല്ലാം എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്താണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിലേക്ക് നമ്മൾ 1 ടേബിൾ സ്പൂൺ അലവേറ ജെല്ല് ചേർത്ത് കൊടുക്കണം. അലവേറ ജെല്ല് നമ്മുടെ ഫേസ് സ്കിന്നിന് വളരെ നല്ലതാണ്. 1 ടേബിൾ സ്പൂൺ ആണ് അലവേറ ജെല്ല് ചേർത്ത് കൊടുക്കേണ്ടത്. അതെന്തായാലും ഞാൻ ചേർത്ത് കൊടുക്കട്ടെ. അങ്ങനെ 1 ടേബിൾ സ്പൂൺ അലവേറ ജെല്ല് ചേർത്തതിന് ശേഷം ഇതിനി നല്ല പോലെ മിക്സാക്കും. മിക്സാക്കുമ്പോൾ ഓൾറെഡി ഒരു ജെല്ലി രീതിയിലായിട്ടാണ് നമ്മുടെ ലേഡീസ് ഫിംഗർ, അതായത് വെണ്ടയ്ക്ക ഇരിക്കുന്നത്. ബാക്കി അലവേറ ജെല്ലും കൂടി ചേർത്ത് കഴിയുമ്പോഴത്തേക്ക് ഒരു തിക്ക് ജെല്ലി ആയിട്ട് മാറും കണ്ടോ. ഇനി നമ്മൾ ചേർക്കുന്നത് ഗ്ലിസറിനാണ്. ഗ്ലിസറിന് നമ്മുടെ ചർമ്മത്തിന് വളരെ നല്ലതാണ്. സ്കിന്നിനകത്ത് ഉണ്ടാകുന്ന പിഗ്മെൻറ്റേഷൻ മാറ്റാനും സ്കിന്നിൻ്റെ നിറക്കുറവ് മാറ്റാനും ഒക്കെ സഹായിക്കുന്നതാണ് നമ്മുടെ ഗ്ലിസറിൽ നിന്ന്. ഗ്ലിസറിൻ 1/2 ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുക്കേണ്ടത്. 1/2 ടേബിൾ സ്പൂൺ ഗ്ലിസറിൻ ചേർത്ത് കൊടുക്കാം. അങ്ങനെ 1/2 ടേബിൾ സ്പൂൺ ഗ്ലിസറിൻ ചേർത്തിട്ടുണ്ട്. അതിനുശേഷം ഇനി ഇത് നല്ല പോലെ മിക്സ് ആക്കണം.
നല്ലപോലെ മിക്സ് ആക്കട്ടെ നല്ലപോലെ മിക്സ് ആക്കി കൊടുക്കുകയാണ് ഇതാണ് നമ്മുടെ സ്കിൻ വൈറ്റനിംഗ് ആൻഡ് ബ്രൈറ്റനിംഗ് മസാജിംഗ് ജെൽ ഇത് നിങ്ങളുടെ സ്കിന്നിനകത്ത് അപ്ലൈ ചെയ്തു നോക്ക് നിങ്ങൾക്ക് ഉണ്ടാവുന്ന ചേഞ്ചസ് വളരെ വലുതാണ് ഇത് ഉപയോഗിച്ചതിനു ശേഷം ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാനായിട്ട് നോക്കണം കേടുകൂടാതെ ഒരാഴ്ച രണ്ടാഴ്ച വരെ ഇതിരിക്കും ഞാൻ ചേഞ്ചസ് നിങ്ങളെ കാണിക്കാം ഇട്ട് നമുക്ക് ഫേസിനകത്ത് മസാജ് ചെയ്യാൻ നല്ലതാണ് എന്തായാലും ഞാൻ ഇട്ടിട്ടുള്ള ചേഞ്ചസ് നിങ്ങളെ കാണിക്കാം മൂന്ന് ദിവസം കൊണ്ട് ചെയ്യുന്നുണ്ട് തിളക്കം നിങ്ങൾ കണ്ടു ഞാൻ എൻ്റെ ഫേസിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് ക്രീം അങ്ങനെ നമ്മുടെ ക്രീം ഇട്ട് കൊടുത്തിട്ടുണ്ട് ഉണങ്ങാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം അങ്ങനെ ഉണങ്ങിയിട്ടുണ്ട് തുടച്ച് ഞാൻ കാണിക്കാം നിങ്ങളെ അങ്ങനെ ഉണങ്ങിയിട്ടുണ്ട് ഉണ്ടോ തുടച്ചിട്ടുള്ള റിസൾട്ട് നോക്കാം ഉണ്ടോ അടിപൊളി ഗ്ലോ ആയിട്ടിരിക്കുന്നുണ്ട് അടിപൊളിയാണ് എന്തായാലും ട്രൈ ചെയ്യണം കണ്ടല്ലോ എന്താണെന്നുള്ളതും അത് ചെയ്തിട്ടുള്ള റിസൾട്ടും കണ്ടല്ലോ 100% റിസൾട്ട് നൽകുന്നതാണ് ഈ പറഞ്ഞ കാര്യത്തിൽ നിന്ന് എന്തായാലും എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കള് ഒന്ന് ചെയ്ത് നോക്ക് ചെയ്തിട്ട് അതിന്റെ റിസൾട്ട് വന്ന് എന്നോട് പറയണേ കേട്ടോ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ ഇഷ്ടപ്പെട്ടിട്ടില്ല എങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തോളൂ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ വന്ന് ചോദിക്കൂ അതിന്റെ മറുപടി പറയുന്നതാണ് ഈ ഒരു വീഡിയോ മാക്സിമം നിങ്ങൾ ഫ്രണ്ട്സിലേക്കും ഫാമിലി ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് നിങ്ങൾ മറക്കരുതേ പുതിയൊരു വീഡിയോ ആയി കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു ബൈ